Krishna Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Hare Hare Krishna Hare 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 Krishna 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 Hare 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 Rama Hare Hare Krishna, Hare Krishna, Rama Krishna Rama Krishna, Hare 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 Krishna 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 Hare Krishna Krishna, Hare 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 Krishna, Hare Hare Rama Hare Krishna, Rama Hare Krishna Krishna, Hare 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 Rama Hare Hare Krishna, Krishna Krishna Hare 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 ഹരേ കൃഷ്ണ. ശ്രീരാധഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ്ഭാഗ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തസ്മൈ ശ്രീ ഗുരുവേ ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംസ് ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ വേശഗോപികാ കാന്താ രാധാ കാന്താ നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാൻ ചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണി ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തുതാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ചില പ്രഭുപാദിത്യ ഗുരുരാജ് ജീർത്തായ ഗുരുബ്രഹ്മ ഹരേ കൃഷ്ണ. േകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 11-ാം അധ്യായം ശ്ലോകം 7. ഇന്നലെ പറഞ്ഞു ധ്രുവമഹാരാജാവിനോട് യുദ്ധം അവസാനിപ്പിക്കുവാനായിട്ട് സ്വയംഭൂമനു പറയും അല്ലെ. അതാണ് ഈ ശ്ലോകം 7-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാ നവതീസ്ത്വാമനാഗതാ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന
പുണ്യജനാദേന വധിസ്ത്വാമനാഗസ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാൻ അവധീസ്ത്വാമനാഗസഃ. അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാൻ അവധീസ്ത്വാമനാഗസഃ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാൻ അവധീസ്ത്വാമനാഗസഃ. യേന പുണ്യജനാനേതാനവധീസ്ത്വാമനാഗസഃ. മനുർവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാൻ അവധീസ്ത്വാമനാഗസഃ. ഭാരതി ശ്യാമദേവദാസ് മാതാജി తెలుగు. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. తెలుగు. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാനവധീസ്ത്വാമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി తెలుగు. ഹരേ കൃഷ്ണ പ്രഭുജി. తెలుగు. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാനവധിസ്ത്വാമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി తెలుగు. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാനവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി తెలుగు. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാനവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി తెలుగు. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പത്മനാ യേന പുണ്യജനാനേതാനവധീസ് അസ്തമാനസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബികാവേശ്വരി ദേവിദാസ് മാതാജി తెలుగు. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനേതാനവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ട് ഹരേ കൃഷ്ണ പ്രഭുജി. తెలుగు. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമദ്വാരേണ പാപ്മനാ യേന പുണ്യജനാദേന അവധീതസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജമാതാജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യം ജനാത്യേന ദാനവതീസ്ത്വം വനാകന അസാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനന്തകുമാരി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേദ അവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അഭിരജ വിദ്യ ദേവദാസ് മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദോരേണ പാപ്മന ഏന പുണ്യജനാനേധാനവധീസ്ത്വം മനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു കേൾക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാൻ അപതീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. തങ്കമണി മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേ താനവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാനവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാനവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാനവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്ദുമുഖി വൃന്ദ ദേവദാസ് മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാൻ അവധിസ്തമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രദീപ് മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കും. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാനവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാൻ അവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ശോഭ മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദരേണ പാപ്മന യേന പുണ്യജനാനേതാൻ അവധീതസ്തമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി കേൾക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മന യേന പുണ്യജനാനേതാനവധീസ്തമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ശ്രീജാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാനവധിസ്ത്വമനാഗ്യസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ഉപാസന ദേവദാസ് മാതാജി. ശാരദ ശിവോപാസന ദേവദാസ് ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യാ ജനാനേതാൻ അവധിസ്ത്വം അനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വാത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാൻ അവധിസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ വത്സല ഗോപാലൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാ നവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാൻ അവധീസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനന്തര കൃഷ്ണ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപ്മനാ യേന പുണ്യജനാനേതാൻ അവധീതസ്ത്വമനാഗസഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചെല്ലാം. മനുഹുവാച. മനു പറഞ്ഞു അലം മതി വത്സ എന്റെ പ്രിയപ്പെട്ട കുട്ടി. അതിരോഷേണ വർദ്ധിച്ച കോപത്താൽ തമഹധാരേണ തമസിന്റെ പാത പാപ്മന പാപകരമായ ഏന ഏതിനാൽ പുണ്യജനാൻ യശന്മാർ ഏതാൻ ഇവരെയെല്ലാം അവധി നീ വധിച്ചു. തം നീ അനാഗസ നിരപരാധികൾ. അത്തരം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാമസ്വരൂപാദി. പ്രഭു മനു പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട പുത്ര ദയവായി നിർത്തൂ. അനാവശ്യമായ കോപം നന്നല്ല. നരകീയ ജീവിതത്തിന്റെ പാതയാണ്. യഥാർത്ഥത്തിൽ കുറ്റക്കാരല്ലാത്ത യശന്മാരെ നീ ഇപ്പോൾ തന്നെ പരിധിയിലധികം വധിച്ചു കഴിഞ്ഞു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാമസ്വരൂപാദി. ഈ ശ്ലോകത്തിലെ അതിരോഷേണ എന്ന വാക്കിനർത്ഥം അനാവശ്യമായ കോപം എന്നാണ്. റോമ രാജാവിന്റെ കോപം അതിര് കടന്നപ്പോൾ കൂടുതൽ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് അവനെ രക്ഷിക്കുവാൻ അവന്റെ പിതാമഹൻ പെട്ടെന്ന് വന്നു. വധം മോശമായ കാര്യമല്ലെന്ന് ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഹിംസിക്കുന്നത് അനാവശ്യമായിട്ടാണെങ്കിൽ, വധിക്കപ്പെടുന്നത് നിരപരാധികളാണെങ്കിൽ അത് നരകത്തിലേക്കുള്ള വാതിൽ തുറക്കും. ഒരു മഹാഭക്തനായതിനാൽ ധ്രുവ രാജാവ് അത്തരം പാപകർമ്മങ്ങളിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. രാജ്യത്തിന്റെ ക്രമസമാധാനം നിലനിർത്തുന്നതിന് മാത്രമേ ഒരു ക്ഷത്രിയന് ഹിംസ അനുവദിച്ചിട്ടുള്ളൂ. അകാരണമായി ആരെങ്കിലും കൊല്ലുവാനോ അക്രമം പ്രവർത്തിക്കുവാനോ അവന് അനുമതിയില്ല. അക്രമം തീർച്ചയായും ജീവിതത്തെ നരകീയ അവസ്ഥയിലേക്ക് നയിക്കും. അതേസമയം രാഷ്ട്രത്തിന്റെ ക്രമസമാധാന പാലനത്തിന് ശിക്ഷ അത്യാവശ്യമാണ്. ധ്രുവ രാജാവിന്റെ സഹോദരൻ ഉത്തമൻ വധിക്കപ്പെട്ടതിന് വാസ്തവത്തിൽ യശന്മാരിൽ ഒരുവൻ മാത്രമാണ് ശിക്ഷാർഹൻ. എല്ലാ യശജനങ്ങളും ശിക്ഷാർഹരല്ല എന്നതുകൊണ്ടാണ് കൂടുതൽ യശന്മാരെ വധിക്കരുതെന്ന് ധ്രുവ രാജാവിനോട് ഇവിടെ മനു വിലക്കിയത്. ആധുനിക യുദ്ധങ്ങളിൽ ഒരു തെറ്റും ചെയ്യാത്ത തികച്ചും നിരപരാധികളായ പൗരന്മാരുടെ മേൽ അക്രമം അഴിച്ചുവിടുന്നത് നാം കാണുന്നു. മനുവിന്റെ നിയമപ്രകാരം ആ വിധത്തിലുള്ള യുദ്ധങ്ങൾ അങ്ങേയറ്റത്തെ പാപകർമ്മങ്ങളാണ്. കൂടുതൽ പറഞ്ഞാൽ ഇന്ന് പരിഷ്കൃത രാജ്യങ്ങൾക്കെല്ലാം നിരപരാധികളായ മൃഗങ്ങളെ അനാവശ്യമായി കൊന്നൊടുക്കുന്നതിന് അനേകം കശാപ്പുശാലകൾ തുറന്ന് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഒരു രാജ്യം ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ പൗരന്മാർ കൂട്ടത്തോടെ കൊല ചെയ്യപ്പെടുന്നത് അവരുടെ ഇത്തരം പാപകർമ്മങ്ങൾക്കുള്ള പ്രതിപ്രവർത്തനമാണ്, പ്രകൃതിയുടെ നിയമമാണ്.
പ്രഭുപാദ് കി ജയ്. 8ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നാസമത്കുലോചിതം താതാ കർമ്മൈതത്സുതിഗർഹിതം. വദോ യദുപദേവാനാം ആരബ്ധസ്തേ അകൃതൈനസാം. നാസമത്കുലോചിതം താതാ കർമ്മദേ സുതിഗർഹിതം. വദോ യദുപദേവാനാം ആരബ്ധസ്തേ അകൃതൈനസാം. ഓക്കെ, നേരത്തെ ചൊല്ലാൻ ബാക്കി വെച്ചു. ബിന്ദു മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാസ്മത് കുലോചിതം താദാ കർമ്മൈതത്സത്യഗർഹിതം. വദോ യദുപദേവാനാമാപ്തസ്തേ ഹൃദൈനസാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജയരാജ മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാസ്മത് കുലോചിതം താദാ കർമ്മൈതത്സദ്വിഗർഹിതം. വധോ യദുപദേവാനാം ആരബ്ധസ്തേ കൃതൈനസാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നാസ്മത് കുലോചിതം താദാ കർമ്മൈതത്സദ്വിഗർഹിതം. വദോ യദുപദേവാനാമാരബ്ധസ്തേ ഹൃദൈനസാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ പ്രിയപ്പെട്ട പുത്ര, നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിരപരാധികളായ യക്ഷന്മാരെ വധിക്കുന്ന ഈ കർമ്മം അധികൃതരാൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതല്ല. അത് ധർമാധർമ്മങ്ങളിൽ അറിവുണ്ടെന്ന് കരുതപ്പെടുന്ന നമ്മുടെ കുടുംബത്തിനെ യോജിച്ചിട്ടല്ല. 9ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. നനേകസ്യ പരാദേന പ്രസംഗാത് ബഹവോ ഹതാ പ്രാദുർവദാപിദപ്തേന ത്വയാംഗാ ഭ്രാതൃവത്സലാ. നനേകസ്യ പരാദേന പ്രസംഗാത് ബഹവോ ഹതാ പ്രാദുർവദാപിദപ്തേന ത്വയാംഗാ ഭ്രാതൃവത്സലാ. നീ നിന്റെ സഹോദരനോട് വളരെ സ്നേഹവാത്സ്യങ്ങൾ ഉള്ളവനായിരുന്നെന്നും അവൻ യക്ഷന്മാരാൽ വധിക്കപ്പെട്ടതിൽ അതീവ ദുഃഖിതനായിരുന്നെന്നും തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. എങ്കിലും ഒരു യക്ഷൻ മാത്രം തെറ്റ് ചെയ്തതിന് നീ അവരിൽ നിരപരാധികളായ അനേകരെ കൊന്നിരിക്കുന്നു. 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നായം മാർഗോ ഹി സാധൂനാം ഋഷികേശാനുവർത്തിനാം യഥാത്മാനം പരാഗൃഹ്യ പശുവത്ഭൂതവൈശസം. നായം മാർഗോ ഹി സാധൂനാം ഋഷികേശാനുവർത്തിനാം യഥാത്മാനം പരാഗൃഹ്യ പശുവത്ഭൂതവൈശസം. ഒരുവൻ ശരീരത്തെ ആത്മാവായി കരുതരുത്. മൃഗങ്ങളെ പോലെ അപ്രകാരം മറ്റുള്ളവരുടെ ശരീരങ്ങളെ വധിക്കുകയും അരുത്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ഭക്തിയുത സേവന പാത പിന്തുടരുന്ന വിശുദ്ധരായ വ്യക്തികളാൽ ഇത് പ്രത്യേകം വിലക്കപ്പെട്ടിട്ടുണ്ട്. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി. സാധൂന ഋഷികേശാനുവർത്തിനാം എന്നീ വാക്കുകൾ വളരെ അർത്ഥവത്താണ്. സാധു എന്ന വാക്കിന്റെ സാരം ഒരു വിശുദ്ധ വ്യക്തി എന്നാണ്. പക്ഷെ ആരാണ് ഒരു വിശുദ്ധ വ്യക്തി? പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ഋഷികേശന് വേണ്ടിയുള്ള ഭക്തിയുത സേവന പാത പിന്തുടരുന്നവരാണ് വിശുദ്ധ വ്യക്തി. നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നു, ഋഷികേന ഋഷികേശ സേവനം ഭക്തി രുച്യതേ. ഒരുവൻ സ്വന്തം ഇന്ദ്രിയങ്ങളാൽ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി നടത്തുന്ന സേവനങ്ങളെയാണ് ഭക്തി അഥവാ ഭക്തിയുത സേവനം
എന്ന് വിളിക്കുന്നത്. അതിനാൽ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഒരുവൻ എന്തിനാണ് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വ്യക്തിപരമായി വ്യാപൃതനാകുന്നത്? ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ ഒരു പരിശുദ്ധ സേവകനാണെന്ന് ഇവിടെ മനുവിനാൽ ഉപദേശിക്കുന്നു. അവൻ ആവശ്യമില്ലാതെ എന്തിനാണ് മൃഗങ്ങളെ പോലെ ജീവിതത്തിന്റെ ശരീര സങ്കല്പങ്ങളിൽ കൊടുക്കുന്നത്? ഒരു മൃഗം മറ്റൊരു മൃഗത്തിന്റെ ശരീരം തന്റെ ഭക്ഷണമാണെന്ന് കരുതുന്നു. അതുകൊണ്ട് ജീവിതത്തിന്റെ ശരീര സങ്കല്പങ്ങളിൽ നിന്ന് ഒരു മൃഗം മറ്റൊരു മൃഗത്തെ ആക്രമിക്കുന്നു. ഒരു മനുഷ്യജീവി, പ്രത്യേകിച്ചും ഭഗവാന്റെ ഒരു ഭക്തൻ ഈ രീതിയിൽ പ്രവർത്തിക്കരുത്. ഒരു സാധു, ഒരു ദിവ്യ ഭക്തൻ മൃഗങ്ങളെ അനാവശ്യമായി കൊല്ലരുത്. 11-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സർവഭൂതാത്മഭാവേന ഭൂതാവാസം ഹരിം ഭവാൻ ആരാധ്യാപദുരാരാധ്യാം വിഷ്ണോ സത്തത്പരമം പദം. സർവഭൂതാത്മഭാവേന ഭൂതാവാസം ഹരിം ഭവാൻ ആരാധ്യാപദുരാരാധ്യാം വിഷ്ണോ തത്പരമം പദം. വൈകുണ്ഠ ഗ്രഹങ്ങളിലുള്ള ഹരിയുടെ ആധ്യാത്മിക ഭവനം പ്രാപിക്കാൻ വളരെ പ്രയാസമാണെങ്കിലും അദ്ദേഹത്തെ സകല ജീവസത്തകളുടെയും ധാമം എന്ന നിലയിൽ ആരാധിച്ചതിനാൽ ആ ധാമത്തിലേക്ക് പോകാൻ ഇപ്പോൾ തന്നെ ദൈവവിധി ലഭിച്ചു കഴിഞ്ഞ നീ ഭാഗ്യവാനാണ്. ജീവസത്തകളുടെ ഭൗതിക ശരീരങ്ങൾക്ക് പരമാത്മാവിന്റെയും ജീവാത്മാവിന്റെയും ആശ്രയമില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. പരമാണുവിന്റെ ഉള്ളിൽ പോലും നിവസിക്കുന്ന പരമാത്മാവിന്റെ ആശ്രിതനാണ് ജീവാത്മാവ്. അതിനാൽ ആത്മീയമോ ഭൗതികമോ ആയ എന്തും ഇവിടെ ഭൂതവാസൻ എന്ന് പരാമർശിച്ചിട്ടുള്ള പരമോന്നതനായ ഭഗവാന്റെ പരിപൂർണ ആശ്രയത്തിലാണ്. യുദ്ധം നിർത്തിവെക്കുവാൻ തന്റെ പിതാമഹൻ മനു ആവശ്യപ്പെട്ടപ്പോൾ ധ്രുവ മഹാരാജാവിന് ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വേണമെങ്കിൽ അദ്ദേഹത്തോട് വാദിക്കാമായിരുന്നു. പക്ഷേ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് ശത്രുവിനോട് യുദ്ധം ചെയ്യുക എന്നത് ഒരു തന്റെ ധർമ്മമാണെന്ന് ധ്രുവൻ വാദിക്കാമായിരുന്നെങ്കിൽ പോലും ഓരോ ജീവാത്മാവും പരമാത്മാവിന്റെ വാസസ്ഥാനമാകിയാൽ അതിനെ ഭഗവാന്റെ ക്ഷേത്രമായി പരിഗണിക്കണമെന്നും അനാവശ്യമായ ഒരു ജീവിതത്തെയും വധിക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ലെന്നും ധ്രുവൻ മനസ്സിലാക്കിയിരുന്നു. 12-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സതം ഹരേരനുദ്യാത സത്തം ഹരേർ അനുദ്യദാസസ് തത്വം സുസാമാപി സമ്മതഃ തത്വം സാമപി സമ്മതഃ കഥം ദൈവതം കൃതാവനാൻ അനുശിഷ്യാൻ തദാമൃതം. തത്വം ഹരേർ അനുദ്യാതസ് തത്വം സാമപി സമ്മതഃ കഥം തവദം കൃതവാനനു ശിഷ്യാൻ സദാമൃതാം. നീ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായതുകൊണ്ട് അദ്ദേഹം നിന്നെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ ഭക്തന്മാരാൽ നീ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ് നിന്റെ പെരുമാറ്റം. അതിനാൽ നീ വെറുപ്പുളവാക്കുന്ന അത്തരം ഒരു സാഹസം എന്തുകൊണ്ട് ഏറ്റെടുത്തുവെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനും എപ്പോഴും ഭഗവത് വിചാരമുള്ളവനുമായിരുന്നു ധ്രുവ മഹാരാജാവ്. തിരിച്ച് ദിവസത്തിൽ 24 മണിക്കൂറും തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ആ പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ച് ഭഗവാനും എപ്പോഴും വിചാരം. ഒരു പരിശുദ്ധ ഭക്തനെ ഭഗവാന് ഉപരിയായി മറ്റൊന്നിനെ പറ്റിയും അറിവില്ലാത്തതുപോലെ ഭഗവാനും തന്റെ ഭക്തനെ കവിഞ്ഞ ഒന്നിനെ കുറിച്ചും അറിവില്ല. സ്വയംഭൂ മനു ഈ വസ്തുത ധ്രുവ മഹാരാജാവിന് ചൂണ്ടിക്കാട്ടി. നീ ഒരു പരിശുദ്ധ ഭക്തനാണെന്ന് മാത്രമല്ല ഭഗവാന്റെ എല്ലാ വിശ്വസ്ത ഭക്തന്മാരാലും അംഗീകരിക്കപ്പെട്ടു. മറ്റുള്ളവർക്ക് നിന്നിൽ നിന്നും പഠിക്കാൻ കഴിയും വിധം അനുകരണീയമായ നിലയിൽ പ്രവർത്തിക്കേണ്ടവനാണ് നീ. അങ്ങനെയുള്ള നീ നിരപരാധികളായ ധാരാളം യക്ഷന്മാരെ വധിച്ച് എന്നെ അമ്പരപ്പിക്കുന്നു.
13ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിദിശയാ കരുണയാ മൈത്ര്യാ ചാകില ജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. വിദിശയാ കാരുണയാ മൈത്ര്യാ ചാകില ജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. വിദിശയാ കരുണയാ മൈത്ര്യാ ചാകില ജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. വിദിശയാ കരുണയാ മൈത്ര്യാ ചകില ജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. ഓക്കെ, ആരാ വിഷ്ണുപ്രിയ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദീക്ഷയാ കരുണയാ മൈത്രിയാ ചാഖില ജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, ശോഭ പ്രതിമാതജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തിദീക്ഷയാ കരുണയാ മൈത്ര്യാ ചാകില ജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിദിശയാ കരുണയാ മൈത്ര്യാ ചകില ജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. ദിദിശയാ കരുണയാ മൈത്ര്യാ ചകില ജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. ഹരേ കൃഷ്ണ. നമുക്കതിന്റെ വികല്പം ഭാവാർത്ഥം. ദിദിശയാ സഹിഷ്ണുതയാൽ, കരുണയാൽ മൈത്രിയാ സൗഹൃദത്താൽ ചാവും അഖില മുഴുവൻ ലോകത്തിന്റെയും ജന്തുഷു ജീവസത്തകൾക്കായി സമത്വേന തുല്യതയിലൂടെ ചാവും സർവ ആത്മാ പരമാത്മാവ് ഭഗവാൻ പരമദിവ്യപുരുഷനായ ഭഗവാൻ സംപ്രസീദതി വളരെ സമൃദ്ധനായി തീരുക. പ്രവർത്തനം ഭാവാർത്ഥം ഭഗവാന്റെ ഭക്തൻ മറ്റുള്ളവരോട് സഹിഷ്ണുതയോടും കാരുണ്യത്തോടും സൗഹൃദത്തോടും തുല്യതയോടും പെരുമാറുമ്പോൾ ഭഗവാൻ ആ ഭക്തനിൽ വളരെ സംതൃപ്തനായിത്തീരും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുവാൻ, അനുഗ്രഹം ലഭിക്കാനായിട്ട് എന്താ പറയുന്നത്? മറ്റുള്ളവരോട് നമ്മൾ സഹിഷ്ണുതയോടെ പെരുമാറുക, കാരുണ്യത്തോടെ സൗഹൃദത്തോടെ തുല്യതയോടെയും പെരുമാറുക. അങ്ങനെയുള്ള ഭക്തനിൽ ഭഗവാൻ വളരെ സംതൃപ്തനായിത്തീരും. ഭാവാർത്ഥിനി ഭക്തിത സേവനത്തിന്റെ 2ാം ഘട്ടത്തിൽ ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പ്രവർത്തിക്കേണ്ടത് പുരോഗതി നേടിയിട്ടുള്ള ഒരു ഭക്തന്റെ കടമയാണ്. ഭക്തിത സേവന ജീവിതത്തിൽ 3 ഘട്ടങ്ങളുണ്ട്. ഏറ്റവും താഴത്തെ ഘട്ടത്തിൽ ഭക്തൻ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ വളരെ താല്പര്യത്തോടും ഭക്തിയോടും നിയമങ്ങളും ക്രമങ്ങളും പാലിച്ച് ആരാധിക്കും. 2ാമത്തെ ഘട്ടത്തിൽ ഭക്തൻ താനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ടും താനും മറ്റു ഭക്തന്മാരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ടും താനും നിഷ്കളങ്കരായ വ്യക്തികളും ദേശികളായ വ്യക്തികളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഒക്കെ ബോധ്യമുള്ളവനാകും. ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവർ ഭക്തന്മാരോട് ദേഷ്യത്തോടും ശത്രുതയോടും പെരുമാറിയുന്നുണ്ട്. പുരോഗതി പ്രാപിച്ച ഭക്തൻ സഹിഷ്ണുതയുള്ളവനായിരിക്കണമെന്ന് ഉപദേശിക്കപ്പെടും. അവൻ അജ്ഞരോടും നിഷ്കളങ്കരോടും പൂർണ്ണമായ സഹതാപം പ്രകടിപ്പിക്കും. പ്രബോധകനായ ഒരു ഭക്തൻ നിഷ്കളങ്കരായ വ്യക്തികളെ ഭക്തിയുത സേവനത്തിലേക്ക് ഉയർത്തുവാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവനാണ്. വ്യവസ്ഥാപിത പദ്ധതി പ്രകാരം ഈശ്വരന്റെ ശാശ്വത സേവകരാണ് സകലർ. അതുകൊണ്ട് എല്ലാവരുടെയും കൃഷ്ണാബോധം ഉണർത്തുകയാണ് ഭക്തന്റെ ധർമ്മം. അതാണ് അവന്റെ കാരുണ്യം.
ഒരു ഭക്തൻ മറ്റു ഭക്തന്മാരെ പരിഗണിക്കേണ്ടത് സംബന്ധിച്ചാണെങ്കിൽ അവൻ തനിക്ക് തുല്യരായ ഭക്തന്മാരോട് സൗഹൃദം പുലർത്തണം. അതേസമയം എല്ലാ ജീവസത്തുക്കളും പരമോന്നതനായ ഭഗവാന്റെ ഭാഗമാണെന്ന പൊതുവീക്ഷണം ഉണ്ടായിരിക്കുകയും വേണം. വിവിധ ജീവസത്തുക്കൾ വിവിധ വേഷങ്ങളിൽ കാണപ്പെടും. പക്ഷെ ഭഗവത്ഗീതയുടെ നിർദ്ദേശമനുസരിച്ച് ജ്ഞാനിയായ ഒരു വ്യക്തി സകല ജീവികളെയും സമമായി കാണണം. ഭക്തന്റെ അത്തരത്തിലുള്ള പെരുമാറ്റം പരമോന്നതനായ ഭഗവാനാൽ വളരെയേറെ വിലമതിക്കപ്പെടും. അതുകൊണ്ട് വിശുദ്ധനായ ഒരു വ്യക്തി എല്ലായ്പ്പോഴും സഹിഷ്ണുതയും കാരുണ്യവും ഉള്ളവനായിരിക്കുമെന്നും അവൻ എല്ലാവർക്കും ഒരു സുഹൃത്തായിരിക്കുമെന്നും അവന് ആരോടും ഒരിക്കലും ശത്രുത ഉണ്ടായിരിക്കില്ലെന്നും അവൻ സദാ സമാധാനപൂർണ്ണമായിരിക്കുമെന്നും പറയുന്നു. ഭക്തന്റെ ചില സദ്ഗുണങ്ങളാണ് ഇവയൊക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. സംപ്രസന്നേ ഭഗവതി പുരുഷ പ്രാകൃതേ ഗുണൈ വിമുക്തോ ജീവനിർമുക്തോ ബ്രഹ്മനിർവാണമൃച്ഛതി. സംപ്രസന്നേ ഭഗവതി പുരുഷ പ്രാകൃതേ ഗുണൈ വിമുക്തോ ജീവനിർമുക്തോ ബ്രഹ്മനിർവാണമൃച്ഛതി. സ്വന്തം ജീവിതകാലത്ത് പരമദിവ്യപുരുഷനായ ഭഗവാനെ യഥാർത്ഥത്തിൽ സംതൃപ്തിപ്പെടുത്തുന്ന ഒരുവൻ നിശ്ചയമായും സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതിക അവസ്ഥകളിൽ നിന്നും മോചിപ്പിക്കപ്പെടും. അപ്രകാരം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുന്ന അവൻ അപരിമേയമായ ആധ്യാത്മിക പരമാനന്ദം നേടും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കീ ജയ്. ഒരുവൻ എല്ലാ ജീവസത്തുക്കളെയും സഹിഷ്ണുതയോടെയും ദയാപൂർവവും സൗഹൃദത്തിലും തുല്യമായും ദർശിക്കണമെന്ന് മുൻ ശ്ലോകത്തിൽ വിശദമാക്കി. അത്തരം പെരുമാറ്റത്താൽ ഒരുവന് പരമദിവ്യപുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താനും അദ്ദേഹത്തിന്റെ പ്രസാദത്താൽ അവൻ എല്ലാ ഭൗതിക അവസ്ഥകളിൽ നിന്നും പെട്ടെന്ന് മോചിതനാകാനും കഴിയും. ഭഗവത്ഗീതയിലും ഭഗവാൻ ഇത് സ്ഥിരീകരിച്ചു. ആത്മാർത്ഥതയോടും ഗൗരവത്തോടും എന്റെ സേവനങ്ങളിൽ വ്യാപൃതനാകുന്ന ഏതൊരുവിനും അളവില്ലാത്ത ആത്മീയ പരമാനന്ദം അനുഭവിക്കാനാകുന്ന അതീന്ദ്രിയ തലത്തിൽ വളരെ പെട്ടെന്ന് സ്ഥിതി ചെയ്യാൻ കഴിയും. ഈ ഭൗതിക ലോകത്തിലുള്ള സകലരും ആനന്ദപൂർണമായ ജീവിതം നേടാനുള്ള സമരത്തിലാണ്. ദൗർഭാഗ്യവശാൽ എങ്ങനെയാണ് അത് കരസ്ഥമാക്കേണ്ടതെന്ന് ജനങ്ങൾക്കറിയില്ല. നിരേശ്വരവാദികൾ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. അതിനാൽ തീർച്ചയായും അവർക്ക് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുവാനും കഴിയില്ല. പരമദിവ്യപുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിലൂടെ ഒരുവന് പെട്ടെന്ന് ആധ്യാത്മിക തലം പ്രാപിക്കാനും അപരിമേയമായ പരമാനന്ദം ആസ്വദിക്കുവാനും സാധിക്കുമെന്ന് ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഭൗതികാസ്ത്രത്തിൽ നിന്നും സ്വതന്ത്രനായി തീരുക എന്നാൽ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ നിന്നും സ്വതന്ത്രനായി തീരുക എന്നാണ് അർത്ഥം. ഈ ശ്ലോകത്തിൽ ഉപയോഗിച്ചിട്ടുള്ള സംപ്രസന്നെ എന്ന വാക്കിന്റെ സാരം സംതൃപ്തനായി തീരുക എന്നാണ്. ഒരുവൻ അവന്റെ കർമ്മം ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടി ചെയ്യണം, അവനെ തന്നെ സംതൃപ്തനാക്കാൻ വേണ്ടി ആകരുത്. നിശ്ചയമായും ഭഗവാൻ സംതൃപ്തനാകുമ്പോൾ ഭക്തനും യാന്ത്രികമായി സംതൃപ്തനാകും. ഭക്തിയോഗ പ്രക്രിയയുടെ രഹസ്യം ഇതാകുന്നു. ഭക്തിയോഗത്തിന് പുറത്ത് എല്ലാവരും അവരവരെ തന്നെ സന്തോഷിപ്പിക്കുവാനാണ് പ്രവർത്തിക്കുന്നത്. ആരും ഭഗവാനെ സന്തുഷ്ടനാക്കാൻ പ്രവർത്തിക്കുന്നു. കർമ്മികൾ അധികമായും അവരുടെ ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ജ്ഞാനത്തിന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടവർ പോലും സൂക്ഷ്മ രൂപത്തിൽ സ്വന്തം ഇന്ദ്രിയ പ്രീണനത്തിന് പരിശ്രമിക്കുന്നു. കർമ്മികൾ ഇന്ദ്രിയാസ്വാദനത്തിലൂടെ സ്വയം സംതൃപ്തരാകാൻ ശ്രമിക്കുമ്പോൾ ജ്ഞാനികൾ സൂക്ഷ്മ പ്രവർത്തനങ്ങളിലൂടെ അല്ലെങ്കിൽ അഭ്യൂഹങ്ങളിലൂടെ തങ്ങൾ തന്നെയാണ് ദൈവം എന്ന വിചാരത്തിലൂടെയും സ്വയം സംതൃപ്തരാകാൻ ശ്രമിക്കുന്നു. തങ്ങൾക്ക് വിവിധ നിഗൂഢ പരിപൂർണതകൾ നേടാൻ കഴിയുമെന്ന വിചാരത്താൽ യോഗികളും സംതൃപ്തരാകാൻ ശ്രമിക്കുന്നു. പക്ഷെ ഭക്തന്മാർ പരമദിവ്യപുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാൻ മാത്രം ശ്രമിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള ഭക്തരുടെ പ്രക്രിയ കർമ്മികളുടെയും ജ്ഞാനികളുടെയും യോഗികളുടെയും പ്രക്രിയകളിൽ നിന്നും സമ്പൂർണമായും വ്യത്യസ്തമാണ്. ഭക്തർ ഭഗവാനെ സംതൃപ്തനാക്കാൻ മാത്രം ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർ അവരവരെ തന്നെ സംതൃപ്തരാക്കാൻ ശ്രമിക്കുന്നു. ഭക്തിയുടെ സേവന പ്രക്രിയ മറ്റു പ്രക്രിയകളിൽ നിന്നും സമ്പൂർണമായും വ്യത്യസ്തമാണ്. സ്വന്തം ഇന്ദ്രിയങ്ങളെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ മുഴുകിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഭക്തൻ വളരെ പെട്ടെന്ന് അതീന്ദ്രിയ തലത്തിൽ നിവേശിക്കപ്പെടുകയും പരിമിതിയില്ലാത്ത പരമാനന്ദ ജീവിതം ആസ്വദിക്കുകയും ചെയ്യും. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ
നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരിണി കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ ജയ ഗുരുമരാജ് കേ നിതായ ഗൗര പ്രമാനത്തെ. ഹരേ ഹരേ കൃഷ്ണ. ഇവിടെ ധ്രുവമഹാരാജാവിന്റെ സഹോദരൻ ഉത്തമനെ യക്ഷന്മാര് വധിച്ചു, അല്ലെ യക്ഷൻ വധിച്ചു, ഒരു യക്ഷൻ വധിച്ചു എന്നാണ്. ഒരു യക്ഷൻ വധിച്ചു, അതിനെ അനേകായിരം യക്ഷന്മാരെ കൊന്നൊടുക്കി, അല്ലെ. ഇത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇത് വലിയൊരു പാപമാണ്, അല്ലെ. ഭഗവാൻ പറയുന്നു മമൈവാംശേ ജീവലോകി ജീവഭൂതസന, ഈ ലോകത്തിലുള്ള എല്ലാവരും എന്റെ അംശമാണ്, അല്ലെ. അപ്പോ യാതൊരു കാരണവുമില്ലാതെ അങ്ങനെ അവരെയൊക്കെ കൊന്നൊടുക്കുന്നത് പാപമാണ്, നരകത്തിലുള്ള ശിക്ഷ ഏൽക്കേണ്ടതായിട്ടും വരുന്നു. അപ്പൊ അത് തടയാനായിട്ട് തന്റെ മുത്തശ്ശൻ തന്നെ അവിടേക്ക് വരികയുണ്ടായി. സ്വയംഭൂമനുവിന്റെ ബ്രഹ്മാവിന്റെ പുത്രനാണ് സ്വയംഭൂമനു, സ്വയംഭൂമനുവിന്റെ പുത്രനാണ് ഉത്താനപാദ രാജാവ്, ഉത്താനപാദ മകനാണ് ധ്രുവ മഹാരാജാവ്, അല്ലെ. നമ്മൾ നേരത്തെ തന്നെ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി, കോപം, അല്ലെ, അത് നാശത്തിന്റെ വഴിയാണ്, അല്ലെ. ഇവിടെ ആ കാര്യം ഇവിടെ പറയുന്നു, അനാവശ്യമായ കോപം നന്നല്ല, അത് നരകീയ ജീവിതത്തിന്റെ പാതയാണ്. യഥാർത്ഥത്തിൽ കുറ്റക്കാരല്ലാത്ത യക്ഷന്മാരെ നീ ഇപ്പോൾ തന്നെ പരിധിയിലധികം വധിച്ചു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞു അനേകം യക്ഷന്മാരെ വധിക്കുകയുണ്ടായത്. ഭാഗത്ത് പറഞ്ഞു, ഈ ശ്ലോകത്തിൽ അതിരോഷേണ എന്ന വാക്കിനർത്ഥം അനാവശ്യമായ കോപം. ധ്രുവമഹാരാജാവിന്റെ കോപം അതിൽ കടന്നപ്പോൾ കൂടുതൽ പാപകർമ്മങ്ങൾ ചെയ്തു അവനെ രക്ഷിക്കാൻ അവന്റെ പിതാമഹൻ പെട്ടെന്ന് വന്നു. വധം മോശമായ കാര്യമല്ലെന്ന് ഇവിടെ. പക്ഷെ ഹിംസിക്കുന്നത് അനാവശ്യമായിട്ടാണെങ്കിൽ, വധിക്കപ്പെടുന്ന നിരപരാധികളാണെങ്കിൽ അത് നരകത്തിലേക്കുള്ള വാതിൽ തുറക്കും. മഹാഭക്തനായതിനാൽ ധ്രുവമഹാരാജാവ് അത്തരം പാപങ്ങളിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. ഭഗവാന്റെ ഭക്തനാണ് ധ്രുവമഹാരാജാവ്, അല്ലെ. അതുകൊണ്ട് തന്നെ കൂടുതൽ പാപകർമ്മങ്ങൾ ചെയ്യാവുന്നത് ഇല്ലാതാക്കാനായിട്ട് ഭഗവത് കാരുണ്യം കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മുത്തശ്ശൻ തന്നെ വന്നിട്ട് അത് തടയുകയുണ്ടായി. ക്ഷത്രിയന് യുദ്ധം പറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ കൊന്നൊടുക്കുന്നത് തെറ്റായിട്ടുള്ള പ്രവൃത്തിയാണ്, അത് പാപകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. അക്രമം തീർച്ചയായും ജീവിതത്തിൽ നരകിയ അവസ്ഥയിലേക്ക് നയിക്കും. അതേസമയം രാഷ്ട്രത്തിന്റെ ക്രമസമാധാന പാലനത്തിന് ശിക്ഷ അത്യാവശ്യം. ധ്രുവമഹാരാജാവിന്റെ സഹോദരൻ ഉത്തമൻ വധിക്കപ്പെട്ടതിന് വാസ്തവത്തിൽ യക്ഷന്മാരിൽ ഒരുവൻ മാത്രമാണ് ശിക്ഷാർഹൻ. എല്ലാ യക്ഷജനങ്ങളും ശിക്ഷാർഹരല്ല എന്നതുകൊണ്ടാണ് കൂടുതൽ യക്ഷന്മാരെ വധിക്കരുതെന്ന് ധ്രുവമഹാരാജാവിനെ ഇവിടെ മനു വിലക്കിയിട്ടുണ്ട്. ഒരാള് ഉത്തമനെ വധിച്ചിരുന്നു, ധ്രുവന്റെ സഹോദരനെ വധിച്ചിരുന്നു, അല്ലെ. അതിന് നേരത്തെ തന്നെ പ്രതികാരം ചെയ്തു, അല്ലെ. കണക്കിൽപ്പെടാതെ ധാരാളം യക്ഷന്മാരെ ഓൾറെഡി കൊന്നു കഴിഞ്ഞ് ഇനി ആദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും ആ ശിക്ഷയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ അർഹരല്ല, അല്ലെ. ആരാണോ കുറ്റം ചെയ്തിട്ടുള്ള അവർക്കാണ് ശിക്ഷ നൽകേണ്ടത്. അപ്പൊ എന്നാൽ അനാവശ്യമായിട്ടുള്ള മറ്റുള്ളവരെ വധിക്കുന്നത് പാപകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആധുനിക യുദ്ധങ്ങളിൽ ഒരു തെറ്റും ചെയ്യാത്ത തികച്ചും നിരപരാധികളായ പൗരന്മാരുടെ മേൽ അക്രമം അഴിച്ചുവിടുന്നത് നാം കാണുന്നു. മനുവിന്റെ നിയമപ്രകാരം അവിധത്തിലുള്ള യുദ്ധങ്ങൾ അങ്ങേയറ്റത്തെ പാപകർമ്മം. കൂടുതൽ പറഞ്ഞാൽ ഇന്ന് പരിഷ്കൃത രാജ്യങ്ങൾ ആ നിരപരാധികളായ മൃഗങ്ങളെ അനാവശ്യമായി കൊന്നെടുക്കുന്നതിന് അനേകം കശാപ്പുശാലകൾ തുടർന്ന് പ്രവർത്തിക്കുന്നു. ഇന്ന് കാണാം ധാരാളം, അല്ലെ,
ഓരോ രാജ്യങ്ങളിലായിട്ട് ചെറിയ ചെറിയ രാജ്യങ്ങളിലൊക്കെ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുന്നത് അല്ലെ. ആരാണ്? അധർമ്മികളായിട്ടുള്ള ആൾക്കാരാണ് തമ്മിലടിക്കുന്നത് അല്ലെ. ദുഷ്ടശക്തികൾ അവര് തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കുവാനായിട്ട് സാധാരണ ജനങ്ങളൊക്കെ കൊന്നൊടുക്കുന്നു അല്ലെ. സ്ത്രീകളും കുട്ടികളും അവരൊക്കെ കൊന്നൊടുക്കുന്നു. അവരൊക്കെ കയ്യിലൊന്നുമില്ലാതെ അവിടെ നിന്നൊക്കെ പലായനം ചെയ്യും അല്ലെ. ഭരണാധികാരികൾക്ക് പോലും ആ രാജ്യത്തില് രക്ഷയില്ല അല്ലെ. അതുകൊണ്ടാണ് രക്ഷപ്പെട്ടിട്ട് ഇപ്പോ ഇന്ത്യയിലൊക്കെ വന്നു നിൽക്കുന്നവര് പല സ്ഥലങ്ങളിലേക്ക് അങ്ങനെ രക്ഷപ്പെട്ടു. അവര് യഥാർത്ഥത്തിൽ അവരാണ് രാജ്യത്തെ പ്രജകളെയും മറ്റുള്ളവരൊക്കെ സംരക്ഷിക്കുന്നത്. അതായത് അവരെന്താണ്? ശത്രുക്കളെ ഭയന്നിട്ട് ഓടി ഒളിക്കുന്നു. അവരവരുടെ ജീവൻ സേഫ് ആക്കി വെക്കുന്നു അല്ലെ. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും സാരല്ല, ഞാൻ രക്ഷപ്പെടുന്നു. അതാണ് ഇന്നത്തെ കാലത്ത് ചിന്ത. എന്നാൽ യഥാർത്ഥ ക്ഷത്രിയൻ, യഥാർത്ഥ രാജാക്കന്മാർ അങ്ങനെയല്ല. തന്റെ ജീവൻ പോയാലും പ്രജകളെയൊക്കെ സംരക്ഷിക്കണം, രാജ്യത്തെ സംരക്ഷിക്കണം എന്നുള്ളതാണ് അവരുടെ തീരുമാനം. എന്നാൽ ഇന്നത്തെ കാലത്തെ ആൾക്കാര് അതല്ല കണക്കൂട്ടും അല്ലെ. എന്തോ ആയിക്കോട്ടെ, ഞാൻ രക്ഷപ്പെട്ടു പോകണം, അത്രയും. ഓക്കെ. പ്രഭുപാദർ പറയുന്ന ഇന്നത്തെ കാലത്തും അങ്ങനെ ധാരാളം നിരപരാധികളായ ആൾക്കാരൊക്കെ വധിക്കപ്പെടുന്നുണ്ട് അല്ലെ. അവര് റഷ്യയിൽ നിന്നുള്ള നമ്മുടെ അമ്പലത്തിൽ ഒരു ഡിവോട്ടി അവര് പറയുന്നു, അവര് റഷ്യയില് രാത്രിയിലൊക്കെ ശബ്ദം കേട്ട് നോക്കുമ്പോൾ അതിന് അവരെ തൊട്ട അപ്പുറമുള്ള ഫ്ലാറ്റും മറ്റുള്ള എല്ലാം തന്നെ നശിച്ചിട്ട് കത്തി ചാമ്പലാകുന്ന അവസ്ഥയാണ് കാണുന്നുണ്ടായത്. അവര് അവിടെ രക്ഷപ്പെട്ടിട്ട് ഇവിടെ എത്തി. അവര് പറയുന്നു തൊട്ട് അടുത്ത് തന്നെ അടുത്ത ഫ്ലാറ്റൊക്കെ എന്തോ ശബ്ദം കേട്ടിട്ട് പുലർച്ചെ എഴുന്നേറ്റ് നോക്കുമ്പോഴേ എല്ലാം കത്തിച്ചാമ്പലായിരിക്കുന്നു, അവിടെയൊക്കെ ബോംബിട്ടിട്ട്. ഒരു നിരപരാധികളായിട്ടുള്ള ഇങ്ങനെ ധാരാളം ആൾക്കാർ വധിക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു. ഇതൊക്കെ പാപകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. അതുപോലെ തന്നെ മനുഷ്യരെ കൂടാതെ നിരപരാധികളെ മൃഗങ്ങളെയും അനാവശ്യമായിട്ട് കൊന്നിടും. നമ്മുടെ ഇവിടെയൊക്കെയാണ് കുറവ്. മറ്റ് നോർത്ത് ഇന്ത്യയിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ധാരാളം ഫാക്ടറികൾ തന്നെയുണ്ട്. മൃഗങ്ങളെ കൊന്നിട്ട് പീസാക്കിയിട്ടൊക്കെ പാക്ക് ചെയ്തിട്ട് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അയക്കാൻ. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അവിടെയൊക്കെ അങ്ങനെ മൃഗങ്ങളൊക്കെ കൊന്നിട്ട് ഫ്രീസറിലാക്കിയിട്ട് മാസങ്ങളോളമൊക്കെ സൂക്ഷിച്ചു വെക്കും. അപ്പോ കൊല്ലുന്നത് പാവം, ആ കൊന്നിട്ട് അതിന്റെ ശവശരീരം എത്രയോ മാസങ്ങള് ഫ്രീസറിലൊക്കെ വെച്ചിട്ട് ഉപയോഗിച്ചു കൊണ്ടേയിരിക്കും. അപ്പോ മറ്റുള്ളവരെ കൊല്ലാനായിട്ട് നമുക്ക് യാതൊരു അവകാശമില്ല അല്ലെ. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് മനുഷ്യർക്ക് മാത്രമേ ആത്മാവും പരമാത്മാവും ഒക്കെ ഇട്ടു, മൃഗങ്ങൾക്ക് എങ്ങനെയൊന്നുമില്ല അല്ലെ. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് മനുഷ്യർ മാത്രമല്ല, അമേവ അംശവും ജീവലോകം ജീവഭൂതസന, എല്ലാ ജീവജാലങ്ങളും എന്റെ അംശമാണെന്നവർ. സർവസ്യജാഹം പുംസന്വേഷ്ടം, എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തില് ഞാനുണ്ട് അല്ലെ. അല്ലാതെ മൃഗങ്ങളുടെ കോഴിയുടെ ഉള്ളില് പരമാത്മാവായിട്ട് വേറൊരു കോഴിയല്ല. അവിടെയും ഭഗവാൻ തന്നെ അല്ലെ. ആടിന്റെ ആയാലും മറ്റു പശുവിന്റെ ആയാലും അവരുടെയൊക്കെ ഉള്ളിൽ പരമാത്മാവായിട്ട് ഭഗവാൻ തന്നെയാണുള്ളത്. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ആരാണോ പരമാത്മാവായിട്ടുള്ളത്, ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാവായിട്ട്, അതേ ക്ഷീരോദകശായി വിഷ്ണു തന്നെ എല്ലാ മൃഗങ്ങളുടെ ഉള്ളിലും പരമാത്മാവായിട്ടുണ്ട്. വേറെ അങ്ങനെ മൃഗങ്ങളുടെ ഉള്ളിലെ ആത്മാവോ പരമാത്മാവോ ഇല്ല എന്നാണ് ഒരു വിഭാഗം തെറ്റിദ്ധരിച്ചിരുന്നത്. അതുകൊണ്ട് എന്തും ചെയ്യാം, അവരൊക്കെ കൊന്നു തിന്നാം, അതൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, നമുക്ക് കൊന്നു തിന്നാനായിട്ട് അല്ല അല്ലെ. നമുക്ക് കഴിക്കാനായിട്ട് ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നൽകിയിട്ടുണ്ട്. അങ്ങനെ അതിനനുസരിച്ചുള്ള പല്ലുകളാണ് നമ്മളുടെ. അല്ലാതെ കടുവയെ പോലെയോ സിംഹത്തിനെ പോലെയോ അത്ര ഷാർപ്പായിട്ടുള്ള പല്ലുകളും നഖങ്ങളും നല്ല നമുക്കത് കൊന്നു തിന്നാനായിട്ട് അല്ലെ. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം പാപപ്രവൃത്തികൾ ലോകത്തിൽ നടന്നുകൊണ്ടിരുന്നു. പ്രഭുപാദർ ഒരിക്കലും ഒരു വലിയൊരു നേതാവിനെ ക്ഷണിക്കാനായിട്ട് പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ പോവുകയും, അപ്പൊ അവിടെ അദ്ദേഹം ഇപ്പോഴേ വരും, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാനാണ്. അവിടെ ഇരുന്നപ്പോൾ ടെലിവിഷനിൽ അദ്ദേഹം എവിടെയോ പോയിട്ട് വലിയ അറവുശാല ഉദ്ഘാടനം ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ അപ്പോഴേ ശിഷ്യൻ പറഞ്ഞു, വാ പോവാം, നമുക്ക് പോവാം, ഇയാളെ നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒന്നും സംസാരിക്കാതെ തന്നെ പ്രഭുപാദര് അവരെ കൂട്ടിയിട്ട് പോവുകയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ, ഇങ്ങനെയുള്ള
നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ക്ഷണിക്കേണ്ടതായിട്ടില്ല അല്ലെ. പ്രഭുപാദർ ഉടനെ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പൊ അവര് എന്താ ആ നേതാവിനെ കുറിച്ചൊരു നല്ലൊരു പ്രശസ്തി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചു കൊടുത്തതാണ്. നേതാവ് വലിയ വലിയ അറവശാലകളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നതൊക്കെ വീഡിയോ. പ്രഭുപാദർ പറഞ്ഞു നമുക്ക് ഇദ്ദേഹത്തെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോ എല്ലാവരെയും സംരക്ഷിക്കേണ്ടതാണ് ഭരണാധികാരികൾ എന്ന് പറയുന്നത് അല്ലെ. ഒരു വിഭാഗത്തെ മാത്രമോ അല്ലെങ്കിൽ മനുഷ്യരെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യം നൽകണം, അവരെയൊക്കെ സംരക്ഷിക്കണം. ഇന്ന് പരിഷ്കൃത രാജ്യങ്ങളിൽ ആ നിരപരാധികളായ മൃഗങ്ങളെ അനാവശ്യമായി കൊന്നെടുക്കുന്നതിന് അനേകം കശാപ്പുശാലകൾ തുറന്നു പ്രവർത്തിക്കും. ഒരു രാജ്യം ശത്രുക്കളാൽ ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ പൗരന്മാർ കൂട്ടത്തോടെ കൊല ചെയ്യപ്പെടുന്നത് ഇത്തരം പാപ കർമ്മങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളാണ് പ്രകൃതിയുടെ നിയമമാണത്. അപ്പൊ മൃഗങ്ങളൊക്കെ ഇങ്ങനെ കൊന്നൊടുക്കിയവർക്കൊക്കെ ശിക്ഷ അതുപോലെ തന്നെ അവരും കൊല്ലപ്പെടും അല്ലെ. ധാരാളം നമ്മുടെ ഇവിടെ ഓരോരോ കാര്യങ്ങൾ ഫെസ്റ്റിവൽ വരുമ്പോഴും അല്ലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആൾക്കാർ അനേകം കോഴികളെയും ആടുകളെയും പശുക്കളെയൊക്കെ കൊന്നു തിന്നും അല്ലെ. അപ്പൊ ഇതുപോലെ തന്നെ ഒരു വലിയ യുദ്ധം വരുമ്പോൾ ഇങ്ങനെ പാപം ചെയ്തവരൊക്കെ അനേകം പേര് കൊല്ലപ്പെടുകയും ചെയ്യും. അത് പ്രകൃതിയുടെ നിയമമാണെന്ന് സിദ്ധപ്രഭു. എന്റെ പ്രിയപ്പെട്ട പുത്ര, നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിരപരാധികളായ യക്ഷന്മാരെ വധിക്കുന്ന ഈ കർമ്മം അധികൃതരാൽ അംഗീകരിക്കപ്പെട്ടില്ല. അത് ധർമാധർമ്മങ്ങളിൽ അറിവുണ്ടെന്ന് കരുതപ്പെടുന്ന നമ്മുടെ കുടുംബത്തിന് യോജിച്ചതുമല്ല. ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അധർമ്മമാണ്. നീ നിന്റെ സഹോദരനോട് വളരെ സ്നേഹവാത്സല്യങ്ങൾ ഉള്ളവനായിരുന്നെന്നും അവൻ യക്ഷന്മാരാൽ വധിക്കപ്പെട്ടതിൽ അതീവ ദുഃഖിതനായിരുന്നെന്നും തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. എങ്കിലും ഒരു യക്ഷൻ മാത്രം തെറ്റ് ചെയ്തതിന് നീ അവർ നിരപരാധികളായ അനേകരെ കൊന്നിരിക്കുന്നു. ഒരാളെ തെറ്റ് ചെയ്തിട്ടുള്ള നീ ഇപ്പോൾ തന്നെ ധാരാളം ആൾക്കാരെ കൊന്നു കഴിഞ്ഞു. ഒരുവൻ ശരീരത്തെ ആത്മാവായി കരുതരുത്. മൃഗങ്ങളെ പോലെ അപ്രകാരം മറ്റുള്ളവരുടെ ശരീരങ്ങളെ വധിക്കുകയും അരുത്. പരമതി യുവതുംകൃഷ്ണനായ ഭഗവാന്റെ ഭക്തിയുടെ സേവന പാത പിന്തുടരുന്ന വിശുദ്ധരായ വ്യക്തികളാൽ ഇത് പ്രത്യേകം വിലപ്പെട്ടു. അപ്പൊ മഹാത്മാരായിട്ടുള്ള ആൾക്കാർ ഇതിനെ എതിർത്തിരിക്കുന്നു. ഒരുവന്റെ ശരീരത്തെ ആത്മാവായി കരുതരുത്, അതേപോലെ മൃഗങ്ങളെ പോലെ മറ്റുള്ളവരെ വധിക്കുകയും അരുത് എന്ന് പറയും. സാധുവിനാം ഋഷികേശാനുവർത്തിനാം എന്ന വാക്കുകൾ വളരെ അർത്ഥവത്താണ്. സാധു എന്ന വാക്കിന്റെ സാരം ഒരു വിശുദ്ധ വ്യക്തി എന്നാണ്. പക്ഷെ ആരാണ് ഒരു വിശുദ്ധ വ്യക്തി? പരമദിവോത്തമകൃഷ്ണനായ ഭഗവാൻ ഋഷികേശന് വേണ്ടിയുള്ള ഭക്തി സേവന പാത പിന്തുടരാനാണ് വിശുദ്ധ വ്യക്തി എന്ന്. അതായത് പഞ്ചരാത്രി പറഞ്ഞു, ഋഷികേശ സേവനം ഭക്തി രുച്യത. ഋഷികേന നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഋഷികേശൻ ഭഗവാൻ അല്ലെ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ. ഇന്ദ്രിയങ്ങളുടെ നാഥന്റെ സേവനത്തിന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുക, അതാണ് ഒരാളുടെ യഥാർത്ഥമായിട്ടുള്ള കടമ. അല്ലാതെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുവാനായിട്ടല്ല, ഋഷികേശന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുവാനായിട്ടാണ്. ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാന്റെ സംതൃപ്തിപ്പെടുത്തുവാനാണെന്ന് നാരദ പഞ്ചരാത്രി പറഞ്ഞു. അതാണ് യഥാർത്ഥത്തിൽ ഭക്തി അഥവാ ഭക്തിയുടെ സേവനം എന്ന് വിളിക്കുന്നത്. ഒരുവൻ സ്വന്തം ഇന്ദ്രിയങ്ങളാൽ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി നടന്ന സേവനങ്ങളെയാണ് ഭക്തി അഥവാ ഭക്തിയുടെ സേവനം എന്ന് വിളിക്കുന്നത്. അതിനാൽ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഒരുവൻ എന്തിനാണ് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വ്യക്തിപരമായി വ്യാപൃതനാണ്. ബ്രഹ്മരാജാവ് ഭഗവാന്റെ ഒരു പരിശുദ്ധ സേവകനാണെന്ന് ഇവിടെ മനുവിനാൽ ഉപദേശിച്ചു. ആവശ്യമില്ലാതെ എന്തിനാണ് മൃഗങ്ങളെ പോലെ ജീവിതത്തിന്റെ ശരീര സങ്കല്പങ്ങളിൽ. ഇവിടെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടില്ല അല്ലെ. ഭഗവാൻ എല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ് അല്ലെ. അപ്പൊ അവരെ കൊല്ലുന്നത് ഭഗവാന് ഒരിക്കലും ഇഷ്ടമല്ല. ഇത് അപ്പോഴും എന്താണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്? സ്വന്തം ശരീര സങ്കല്പത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞു, താനെന്നും തന്റെ ബന്ധുവെന്നും അല്ലെ, രാജ്യമെന്നും സമ്പത്തെന്നൊക്കെ ഒക്കെ ഈ ശരീരമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ തന്റെ സഹോദരൻ അല്ലെ, ആ ഒരു ബന്ധം, അതിന്റെ പേരിലാണ് ഇപ്പോഴും യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മൃഗം മറ്റൊരു മൃഗത്തിന്റെ ശരീരം തന്റെ ഭക്ഷണമാണെന്ന് കരുതുന്നു. അതുകൊണ്ട് ജീവിതത്തിന്റെ ശരീര സങ്കല്പങ്ങളിൽ ഒരു മൃഗം മറ്റൊരു മൃഗത്തെ ആക്രമിക്കുന്നു. ഒരു മനുഷ്യജീവി, പ്രത്യേകിച്ചും ഭഗവാന്റെ ഒരു ഭക്തൻ ഈ രീതിയിൽ പ്രവർത്തിക്കേണ്ട ഒരു സാധു, ഒരു ദിവ്യഭക്തൻ നിങ്ങളെ അനാവശ്യമായിട്ട് കൊല്ലുകയും അരുത് എന്ന് പറയും.
അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, വൈകുണ്ഠ ഗ്രഹങ്ങളിലുള്ള ഹരിയുടെ ആധ്യാത്മിക ഭാനം പ്രാപിക്കാൻ വളരെ പ്രയാസമാണെങ്കിലും അദ്ദേഹത്തെ സകല ജീവസത്തുക്കളുടെയും ധാമം എന്ന നിലയിൽ ആരാധിച്ചതിനാൽ ആ ധാമത്തിലേക്ക് പോകാൻ ഇപ്പോൾ തന്നെ ദൈവം ലഭിച്ചു കഴിഞ്ഞ് നീ ഭാഗ്യവാനാണ്. ധ്രുവരാജാവിന് ഓൾറെഡി ഭഗവാന്റെ കാരുണ്യം ലഭിച്ചു അല്ലെ, തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തുമോ എന്ന് ഉറപ്പും ലഭിക്കുകയുണ്ടായി. അതത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. എങ്കിലും ധ്രുവരാജാവിന് അത് നേടാനായിട്ട് സാധിച്ചു. ജീവസത്തുക്കളുടെ ഭൗതിക ശരീരങ്ങൾക്ക് പരമാത്മാവിന്റെയും ജീവാത്മാവിന്റെയും ആശ്രയമില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. പരമാണുവിന്റെ ഉള്ളിൽ പോലും നിവസിക്കുന്ന പരമാത്മാവിന്റെ ആശ്രിതനാണ് ജീവാത്മ. ബ്രഹ്മസംഹിതയിൽ പറയും, അണ്ടാന്തരസ്ഥ പരമാണു ചെയ്യാന്തരസ്ഥ. ചെറിയൊരു ആറ്റത്തിന്റെ ഉള്ളിൽ പോലും ഭഗവാനുണ്ട് എന്ന് പറയും. അതിനാൽ ആത്മീയവും ഭൗതികമായ എന്തും ഇവിടെ ഭൂതവാസന എന്ന് പരാമർശിച്ചുള്ള പരമോന്നതനായ ഭഗവാന്റെ പരിപൂർണ ആശ്രയത്തിലാണ്. യുദ്ധം നിർത്തിവെക്കാൻ തന്റെ പിതാമഹൻ മനു ആവശ്യപ്പെട്ടപ്പോൾ ധ്രുവരാജാവിന്റെ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വേണമെങ്കിൽ അദ്ദേഹത്തോട് വാദിക്കുമായിരുന്നു. പക്ഷെ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് ശത്രുവിനോട് യുദ്ധം ചെയ്യുക എന്നത് തന്റെ ധർമ്മമാണെന്ന് ധ്രുവൻ വാദിക്കാമായിരുന്നെങ്കിൽ പോലും ഓരോ ജീവാത്മാവും പരമാത്മാവിന്റെ വാസസ്ഥാനമാകിയാൽ അതിനെ ഭഗവാന്റെ ക്ഷേത്രമായി പരിഗണിക്കണമെന്നും അനാവശ്യമായ ഒരു ജീവസത്തെയും വധിക്കാൻ അനുവദിക്കപ്പെട്ടിട്ടില്ലെന്ന് ധ്രുവൻ മനസ്സിലാക്കിയിരുന്നു. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി അല്ലെ, ക്ഷേത്രജ്ഞൻ എന്നുള്ളതൊക്കെ. ഈ ശരീരം ഒരു ക്ഷേത്രമാണ് അല്ലെ. അതില് ക്ഷേത്രജ്ഞനായിട്ട് ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് പറയും അല്ലെ. അപ്പൊ ഭഗവാൻ വസിക്കുന്ന ഒരു ക്ഷേത്രമാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഓരോ ജീവാത്മാവും പരമാത്മാവിന്റെ വാസനയാൽ അതിനെ ഭഗവാന്റെ ക്ഷേത്രമായി പരിഗണിക്കണം. അനാവശ്യമായ ഒരു ജീവിതത്തെയും വധിക്കാൻ അനുവദിക്കപ്പെട്ടില്ലെന്ന് ധ്രുവൻ മനസ്സിലാക്കിയിരിക്കുന്നു. പന്ത്രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, നീ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായതുകൊണ്ട് അദ്ദേഹം നിന്നെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ ഭക്തന്മാരാൽ നീ അംഗീകരിക്കപ്പെട്ടു. മറ്റുള്ളവർക്ക് മാതൃകയാകാൻ ഉദ്ദേശിക്കപ്പെട്ടതാണ് നിന്റെ പെരുമാറ്റം. അതിനാൽ വെറുപ്പുളവാക്കുന്ന അത്തരമൊരു സാവാസം എന്തുകൊണ്ട് ഏറ്റെടുത്തു എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. സ്വയംഭൂവൻ പറയുന്നു, നീ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്, എപ്പോഴും നിന്നെ കുറിച്ച് ഭഗവാൻ ചിന്തിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ മറ്റു ഭക്തന്മാരാലും നീ അംഗീകരിക്കപ്പെട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും മാതൃകയായിട്ട് നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ അധർമ്മപരമായിട്ടുള്ള പ്രവൃത്തികള്, പാപകരമായിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞു. ഭഗവാന്റെ പരിശുദ്ധ ഭക്തനും എപ്പോഴും ഭഗവത് വിചാരമുള്ളവനുമായിരുന്നു ധ്രുവരാജാവ്. ദിവസത്തിൽ 24 മണിക്കൂറും തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ച് ഭഗവാനും എപ്പോഴും വിചാരമുള്ള ഒരു പരിശുദ്ധ ഭക്തന് ഭഗവാനുപരിയായി മറ്റൊന്നിനെ പറ്റിയും അറിവില്ലാത്തതുപോലെ ഭഗവാനും തന്റെ ഭക്തനെ കവിഞ്ഞ ഒന്നിനെ കുറിച്ചും അറിവില്ല. സ്വയംഭൂമനു ഈ വസ്തുത ധ്രുവരാജാവിന് ചൂണ്ടിക്കാട്ടി, നീ പരിശുദ്ധ ഭക്തനാണെന്ന് മാത്രമല്ല ഭഗവാന്റെ എല്ലാ വിശ്വസ്ത ഭക്തന്മാരാലും അംഗീകരിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് നിന്നിൽ നിന്നും പഠിക്കാൻ കഴിയും വിധം അനുകരണീയമായ നിലയിൽ പ്രവർത്തിക്കേണ്ടവരാണ് നീ. അങ്ങനെയുള്ള നീ നിരപരാധികളായ ധാരാളം മെഷന്മാരെ വെച്ച് തന്നെ നീ മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ടതാണ്. ഭഗവാന്റെ ഭക്തനാണ്, അതുപോലെ മറ്റുള്ളവരാലും അംഗീകരിക്കുന്നതാണ്. അപ്പൊ എന്നിൽ നിന്നും ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തിയും ആരും പ്രതീക്ഷിക്കില്ല. നീ എല്ലാവർക്കും മാതൃകയാകേണ്ടതാണ്. ഇനി സ്വയംഭുവനു ഒരു ഭക്തന് വേണ്ടുന്ന ഗുണങ്ങളെ കുറിച്ചിട്ടും പറയുന്നു. മറ്റുള്ളവ എല്ലാവരോടും സഹിഷ്ണുത അല്ലെ. ഭഗവാന്റെ ഭക്തൻ മറ്റുള്ളവരോട് സഹിഷ്ണുതയോടും കാരുണ്യത്തോടും സൗഹൃദത്തോടും തുല്യതയോടും പെരുമാറുമ്പോൾ ഭഗവാൻ ആ ഭക്തനിൽ വളരെ സംതൃപ്തനായിരിക്കും. മറ്റുള്ള എല്ലാവരോടും സഹിഷ്ണുത കാണിക്കുക, കാരുണ്യം കാണിക്കുക, സൗഹൃദം കാണിക്കുക, തുല്യതയോടൊക്കെ പെരുമാറും. അങ്ങനെയുള്ളവരെ ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണെന്ന് പറയും. ഭക്തി സേവനത്തിന്റെ 2ാം ഘട്ടത്തിൽ ഈ ശ്ലോകത്തിൽ പറഞ്ഞുള്ള പ്രവർത്തിക്കേണ്ടത് പുരോഗതി നേടിയിട്ടുള്ള ഒരു ഭക്തന്റെ കടമയാണ്. ഭക്തി സേവന ജീവിതത്തിൽ 3 ഘട്ടങ്ങളിൽ ഏറ്റവും താഴത്തെ ഘട്ടത്തിൽ ഭക്തൻ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ വളരെ താല്പര്യത്തോടും ഭക്തിയോടും നിയമങ്ങളും പാലിച്ച് ആരാധിക്കും അല്ലെ. കനിഷ്ഠ, മധ്യമ, ഉത്തമ അല്ലെ എന്നിങ്ങനെ 3 ലെവലില് ഭക്തന്മാരെ കണക്കാക്കുന്നു. അതിലെ കനിഷ്ഠ ഭക്തന്മാരാണ് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ മാത്രം ഭഗവാനെ കാണുന്നത്. അതിൽ മാത്രമേ ഉള്ളൂ ഭഗവാൻ അല്ലെ. എന്നാൽ കുറച്ചുകൂടി ഉയർന്ന തലത്തിലെത്തിയിട്ടുള്ള ഭക്തൻ മനസ്സിലാക്കുന്നു, ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലുള്ള അതേ ഭഗവാൻ തന്നെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. എല്ലാവരും ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. അവരോടൊക്കെ
സഹിഷ്ണുത കാണിക്കണം, അവരോടൊക്കെ കാരുണ്യം കാണിക്കണം. ഏറ്റവും താഴത്തെ ഘട്ടത്തിൽ ഭക്തൻ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ വളരെ താല്പര്യത്തോടും ഭക്തിയോടും നിയമങ്ങളും ക്രമങ്ങളും പാലിച്ച് ആരാധിക്കും. രണ്ടാമത്തെ ഘട്ടത്തിൽ ഭക്തൻ താനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും താനും മറ്റു ഭക്തന്മാരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും താനും നിഷ്കളങ്കരായ വ്യക്തികളും ദേഷികളായ വ്യക്തികളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഒക്കെ ബോധ്യവനാകും. ചില സന്ദർഭങ്ങൾ മറ്റുള്ളവർ ഭക്തരോട് ദേഷ്യത്തോടും ശത്രുതയോടും പെരുമാറിയെന്നും പുരോഗതി പ്രാപിച്ച ഭക്തൻ സഹിഷ്ണുതയുള്ളവനായിരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നു. അജ്ഞരോടും നിഷ്കളങ്കരോടും പൂർണ്ണമായ സഹതാപം പ്രകടിപ്പിക്കണം. പ്രബോധകനായ ഒരു ഭക്തി നിഷ്കളങ്കരായ വ്യക്തികളെ ഭക്തിയുത സേവനത്തിലേക്ക് ഉയർത്തുവാൻ ഉദ്ദേശിക്കപ്പെട്ടതാണ്. വ്യവസ്ഥാപിത പദവി പ്രകാരം ഈശ്വരന്റെ ശാശ്വതരായ സേവകരാണ് സകലരും. അതുകൊണ്ട് എല്ലാവരുടെയും കൃഷ്ണാബോധം ഉയർത്തുകയാണ് ഭക്തന്റെ ധർമ്മം. അതാണ് അവന്റെ കാരുണ്യം. അപ്പൊ മറ്റുള്ളവരോടും കാരുണ്യം കാണിക്കുക, അവർക്കും കൃഷ്ണാബോധം നൽകുക, അവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു അവരെയും ഭക്തിയുത സേവന പാതയിലേക്ക് കൊണ്ടുവരിക, കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരിക. അത് ഒരു മധ്യം ഭക്തന്റെ കടമയാണ്. കനിഷ്ഠഭക്തൻ ആദ്യം പറഞ്ഞത് എന്താണ്? മറ്റുള്ളവരിലൊന്നും ഭഗവാനെ കാണുന്നില്ല, അവര് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ മാത്രം ഊന്നൽ നൽകുന്നു. അതിൽ മാത്രമേ ഭഗവാനും, അവിടെ മാത്രമേ അവർക്ക് ഭഗവാനെ ദർശിക്കൂ. എന്നാൽ ഒരു കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ഭക്തനെ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അവരൊക്കെ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് അല്ലെ. അവരോടും കാരുണ്യം കാണിക്കാനോ അവരോടും സഹിഷ്ണുത കാണിക്കാനോ കാരുണ്യം ഉണ്ടാവണം. ഒരു ഭക്തൻ മറ്റു ഭക്തന്മാരെ പരിഗണിക്കുന്നത് സംബന്ധിച്ചാൽ അവൻ തനിക്ക് തുല്യരായ ഭക്തരോട് സൗഹൃദം പുലർത്തണം. അതേസമയം എല്ലാ ദിവസത്തിലും പരമോന്ന ഭഗവാന്റെ ഭാഗമാണെന്ന പൊതുവീക്ഷണം ഉണ്ടായിരിക്കും വേണം. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ശ്ലോകത്തിൽ പഠിക്കുകയുണ്ടായി അല്ലെ. മറ്റുള്ള നമ്മുടെ പ്രായക്കാരായിട്ടുള്ള അതേ ലെവലിലുള്ള ആൾക്കാരോട് നമ്മൾ സൗഹൃദം പുലർത്തണം എന്ന് പറയുന്നു. നമ്മൾ അവരോട് അസൂയ ഉണ്ടാവുന്നത്. അതേസമയം എല്ലാ ദിവസങ്ങളും പരമോന്നതനായ ഭഗവാന്റെ ഭാഗമാണെന്ന് പൊതുവീക്ഷണം ഉണ്ടായിരിക്കും. വിവിധ ജീവസത്തകൾ വിവിധ വേഷങ്ങളിൽ കാണപ്പെടും. പക്ഷെ ഭഗവത്ഗീതയുടെ നിർദ്ദേശമനുസരിച്ച് ജ്ഞാനിയായ ഒരു വ്യക്തി സകല ജീവികളെയും സമമായി കാണും. ഭക്തന്റെ അത്തരത്തിലുള്ള പെരുമാറ്റം പരമോന്നതനായ ഭഗവാനാൽ വളരെയേറെ വിലമതിക്കപ്പെടുന്നു. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു അല്ലെ. പണ്ഡിത സമദർശനൻ, ഒരു ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി, പണ്ഡിതനായിട്ടുള്ള വ്യക്തി ആനയെയും ബ്രാഹ്മണനെയും ചണ്ടാളിനെയും നായയെയും എല്ലാറ്റിനെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നു. എന്തുകൊണ്ടാണ്? അദ്ദേഹം അവരുടെ ശരീരമല്ല കാണുന്നത്, അവരെ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്. അവരുടെ ഹൃദയത്തിലെല്ലാം പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കും. അപ്പൊ അവിടെ ശരീരത്തെ അല്ല കണക്കാക്കും. പട്ടിയുടെ ശരീരമായാലും ചെണ്ടാളിന്റെ ശരീരമായാലും ബ്രാഹ്മണന്റെ ശരീരമായാലും അതിലൊക്കെ ഒരേ പരമാത്മാവ് തന്നെയാണ് വസിക്കുന്നത്. അല്ലാതെ ചണ്ടാളിന്റെ ഹൃദയത്തിൽ ചണ്ടാളം പരമാത്മാവ്, പട്ടിയുടെ ഹൃദയത്തിൽ പട്ടി പരമാത്മാവ്, അങ്ങനെയില്ല അല്ലെ. മനുഷ്യന്റെ ഹൃദയത്തിലുള്ള അതേ പരമാത്മാവ് തന്നെയാണ്, ക്ഷീരോദകശായി വിഷ്ണു തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട്. അപ്പൊ അവരെ എല്ലാവരെയും സമഭാവന സമദൃഷ്ടിയോടെ പണ്ഡിതനായിട്ടുള്ള ഒരു വ്യക്തി വീക്ഷിക്കുന്നു. അതുകൊണ്ട് വിശുദ്ധനായ ഒരു വ്യക്തി എല്ലായ്പ്പോഴും സഹിഷ്ണുതയും കാരുണ്യമുള്ളവനായിരിക്കണമെന്നും അവൻ എല്ലാവർക്കും ഒരു സുഹൃത്തായിരിക്കണമെന്നും അവൻ ആരോടും ഒരിക്കലും ശത്രുത ഉണ്ടായിരിക്കില്ലെന്നും അവൻ സദാ സമാധാനപൂർണ്ണനായിരിക്കുമെന്നും പറയപ്പെടുന്ന ഒരു ഭക്തന്റെ ചില സദ്ഗുണങ്ങളാണ് ഇവയൊക്കെ. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായ ഒരു ഭക്തന്റെ ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കേണ്ട, ഇതൊക്കെ വളർത്തിയെടുക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഭക്തിയോഗത്തെ കുറിച്ചൊക്കെ പഠിക്കും. ഓക്കെ, 14ാമത്തെ ശ്ലോകം. സ്വന്തം ജീവിതകാലത്ത് പരമദിവ്യത പുരുഷനായ ഭഗവാനെ യഥാർത്ഥ സംരംഭിപ്പെടുന്ന ഒരുവൻ നിശ്ചയമായും സൂക്ഷ്മവും സ്ഥൂലവുമായ ഭൗതികാവസ്ഥകളിൽ നിന്ന് മോചിപ്പിക്കും. അപ്രകാരം ഭൗതിക ത്രിഗുണങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകുന്ന അവൻ അപരിമേയമായ ആധ്യാത്മിക പരമാനന്ദം നേടുകയും ചെയ്യും. ഒരുവൻ എല്ലാ ജീവസത്തകളെയും സഹിഷ്ണുതയും ദയാപൂർവവും സൗഹൃദത്തിലും തുല്യമായും ദർശിക്കണമെന്നും മുൻ ശ്ലോകത്തിൽ വിശദമാണ്. അത്തരം പെരുമാറ്റത്താൽ ഒരുവിന് പരമദിവ്യത പുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാനും അദ്ദേഹത്തിന്റെ പ്രസാദത്താൽ അവൻ എല്ലാ ഭൗതികാവസ്ഥകളും പെട്ടെന്ന് മോചിതനാകാനും കഴിയും. ഭഗവത്ഗീതയിലും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആത്മാർത്ഥതയോടും ഗൗരവത്തോടും എന്റെ സേവനങ്ങളിൽ വ്യാപൃതനാകുന്ന ഏതൊരുവിനും അളവില്ലാത്ത ആത്മീയ പരമാനന്ദം അനുഭവിക്കാനാകുന്ന അതീന്ദ്രിയ തലത്തിൽ വളരെ പെട്ടെന്ന് സ്ഥിതി ചെയ്യാൻ കഴിയും. ഭഗവാൻ പറയുന്നു, ഈ ഭൗതിക ലോകത്തുള്ള സകലരും ആനന്ദപൂർണമായ ജീവിതം നേടാനുള്ള സമരത്തിലാണ്. ദൗർഭാഗ്യവശാൽ എങ്ങനെയാണത്?
കരസ്ഥമാക്കേണ്ടതെന്ന് ജനങ്ങൾക്ക് അറിയില്ല. നിരീശ്വരവാദികൾ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല, അതിനാൽ തീർച്ചയായും അവർക്ക് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുവാനും കഴിയില്ല. പരമദൈവത്വ പുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരുവന് പെട്ടെന്ന് ആധ്യാത്മിക തലം പ്രാപിക്കാനും അപരിമേയമായ പരമാനന്ദം ആസ്വദിക്കുവാനും സാധിക്കുമെന്ന് ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഭൗതികത്തിൽ നിന്ന് സ്വതന്ത്രനായി തീരുക എന്നാൽ ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ നിന്നും സ്വതന്ത്രനായി തീരുക എന്നാണ്. എല്ലാവർക്കും സന്തോഷം വേണം, ആനന്ദം വേണം, എന്നാൽ അതിന്റെ ശരിയായ സ്രോതസ് എവിടെയാണെന്ന് അവർക്കറിയില്ല. പറയുന്നു, ഭഗവാനെ സംതൃപ്തനാക്കിയാൽ, ഭഗവാൻ സന്തുഷ്ടനായാൽ എല്ലാവരും സന്തുഷ്ടരാകും. അപ്പൊ എന്നാൽ അവർക്ക് അതിൽ വിശ്വാസമില്ല, അല്ലെ? പലരും സന്തോഷം നേടാനായിട്ട് ഭൗതിക വസ്തുക്കളെ ആശ്രയിക്കുന്നു. ഓരോരോ കാര്യങ്ങളും നമുക്ക് ഉണ്ടായാലേ നമുക്ക് കൂടുതൽ സന്തോഷം, എന്നാൽ ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. ഈ ലോകത്തിലെ ദുഃഖാലയമ ശാശ്വതം ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറം നമുക്കാക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. മൂഢന്മാരായിട്ടുള്ള വ്യക്തികൾ അതിനായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, അല്ലെ? എന്നാൽ ബുദ്ധിമാനായിട്ടുള്ള വ്യക്തികൾ എന്താ ചെയ്യാ? എവിടെയാണോ യഥാർത്ഥ സന്തോഷം, എവിടെയാണോ യഥാർത്ഥ ആനന്ദം, അവിടേക്ക് എത്തിച്ചേരാനായിട്ടുള്ള വഴി തെരഞ്ഞെടുക്കും. ഈ ശ്ലോകത്തിൽ സംപ്രസന്ന എന്ന വാക്കിന്റെ സാരം സംതൃപ്തനായി തീരുക എന്നതാണ്. ഒരുവൻ അവന്റെ കർമ്മം ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടി ചെയ്യണം. അവനെ തന്നെ സംതൃപ്തനാക്കാൻ വേണ്ടിയാകും. നിശ്ചയമായും ഭഗവാൻ സംതൃപ്തനാകുമ്പോൾ ഭക്തനും യാന്ത്രികമായ ഭക്തിയോഗ പ്രക്രിയയുടെ രഹസ്യം ഇതാകും. ഭഗവാനെ സന്തുഷ്ടനാക്കുകയാണെങ്കിൽ ഭഗവാൻ സന്തോഷവാനാണെങ്കിൽ എല്ലാവരും സന്തോഷവാൻ, അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞു, ദേവീദേവന്മാരൊക്കെ ഓരോരോ ആളെ സംതൃപ്തരാക്കാൻ ധാരാളം സമയം വേണം, അല്ലെ? എന്നാൽ ഭഗവാൻ സംതൃപ്തനായാല് എല്ലാവരും, ദേവീദേവന്മാരും എല്ലാവരും, ബുദ്ധികളും എല്ലാവരും സംതൃപ്തരാകുകയും ചെയ്യും. ഇന്നത്തെ കാലത്ത് എല്ലാവരും അവരവരെ തന്നെ സന്തോഷിക്കാനുള്ളത്, ആരും ഭഗവാനെ സന്തോഷിപ്പിക്കാൻ. കർമ്മികൾ അധികമായും അവരുടെ ഇന്ദ്രിയങ്ങളെ പ്രതിപ്പെടുത്തുന്നതിന് പ്രവർത്തിക്കുന്നതാണെങ്കിൽ ജ്ഞാനത്തിന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടവർ പോലും സൂക്ഷ്മ രൂപത്തിൽ സ്വന്തം കർമ്മികളുടെ ഇന്ദ്രിയ സ്വാതന്ത്ര്യം സ്വയം സംതൃപ്തരാകാൻ ശ്രമിക്കും. ജ്ഞാനികൾ സൂക്ഷ്മ പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ അഭ്യൂഹങ്ങളിലൂടെ തങ്ങൾ തന്നെയാണ് ദൈവം എന്ന വിചാരത്തിലൂടെയും സ്വയം സംതൃപ്തരാകാൻ ശ്രമിക്കുന്നു. തങ്ങൾ നിഗൂഢ പരിപൂർണത നേടാൻ കഴിയുമെന്ന വിചാരത്താൽ യോഗികളും സംതൃപ്തരാകാൻ ശ്രമിക്കുന്നു. ഭക്തന്മാർ പരമദൈവത്തെ കൃഷ്ണനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ മാത്രം ശ്രമിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള ഭക്തന്റെ പ്രക്രിയയും കർമ്മികളുടെയും ജ്ഞാനികളുടെയും യോഗികളുടെയും പ്രക്രിയ സമ്പൂർണമായും വ്യത്യസ്തരാണ്. കർമ്മികളും ജ്ഞാനികളും യോഗികളും ഇവരൊക്കെ സ്വയം സംതൃപ്തരാകാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു. എന്നാൽ ഭക്തൻ പരമദിവ്യോത്ത പുരുഷനായിട്ടുള്ള ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. അതാണ് ഭക്തനും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. ഭക്തർ ഭഗവാനെ സംതൃപ്തനാക്കാൻ മാത്രം പരിശ്രമിക്കും, മറ്റുള്ളവർ അവരവരെ തന്നെ സംതൃപ്തനാക്കാൻ ശ്രമിക്കുന്നു. ഭക്തി സേവന പ്രക്രിയ മറ്റു പ്രക്രിയകളിൽ നിന്നും സമ്പൂർണ്ണമായി വ്യത്യസ്തമാണ്. സ്വന്തം ഇന്ദ്രിയങ്ങളെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനത്തിൽ മുന്നിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഭക്തൻ വളരെ പെട്ടെന്ന് അതീന്ദ്രിയ തലത്തിൽ നിവേശിക്കപ്പെടുകയും പരിമിതിയില്ലാത്ത പരമാനന്ദ ജീവിതം ആസ്വദിക്കുകയും ചെയ്യും. പ്രഭദ്രയുടെ വിശദമാക്കി തരുന്നു എങ്ങനെയാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം ആസ്വദിക്കുവാൻ, പരമാനന്ദപരമായിട്ടുള്ള ജീവിതം ആസ്വദിക്കുവാൻ സാധിക്കുക എന്നതിൽ ഭഗവാനെ സന്തോഷിക്കുവാൻ, നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവത് സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ സന്തുഷ്ടനാക്കാൻ, ഭഗവാൻ സന്തോഷവാനാണെങ്കിൽ നമുക്കും ആ സന്തോഷം ലഭിക്കും, അല്ലേ? തീർച്ചയായിട്ടും. ശ്രീ പ്രഭുപാദ് കി ജയ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം കി ജയ. നൽകുന്ന ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വംശകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തഗുരു വൈഷ്ണവ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. हरे कृष्ण. कृष्णा